ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വേറെ ടോപ്പിക്കായിട്ട് വന്നേക്കുന്നത്. അതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഇത്രയും ദിവസം വീഡിയോ ഒന്നും ഇടാഞ്ഞതെന്ന് വെച്ചാൽ എനിക്കൊരു ചെറിയ പണി കിട്ടിയായിരുന്നു. പണിയെന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ കൂട്ടുകാരൻ പറയുന്ന കേട്ടിട്ട് എൻ്റെ ഫോണൊന്ന് റീസ്റ്റാർട്ട് ചെയ്തു. റീസെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഇമെയിൽ ഐ ഡി മറന്നുപോയി. ഇമെയിൽ ഐ ഡി മറന്നുപോയപ്പോൾ എനിക്കൊന്നും കിട്ടിയത്. ആദ്യം എൻ്റെ പഴയ ഫോണിൽ ഇമെയിൽ ഇട്ട് നോക്കി. പിന്നെ ഞാൻ അത് വർക്കായപ്പോൾ ഞാൻ പിന്നെ റീസെറ്റ് ചെയ്തിട്ടു. പിന്നെ ഞാൻ എവിടേക്കോ എൻ്റെ ബുക്കിലൊക്കെ തപ്പി പിടിച്ച് എൻ്റെ ഇമെയിൽ ഐ ഡി ഞാൻ കണ്ടുപിടിച്ച് അതിട്ട് അപ്പോൾ സെറ്റായി വരുന്നുള്ളൂ. ഇപ്പം എൻ്റെ കുറച്ച് ആപ്സേ ഉള്ളൂ. ഞാനാണെങ്കിൽ ഇനി എല്ലാം സെറ്റായി കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് പുതിയ നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പം ഞാനിന്ന് പറയാൻ പോകുന്നത് ബെസ്റ്റ് മോട്ടിവേഷണൽ ടോക്കേഴ്സ് ഇൻ യൂട്യൂബ്. അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഞാൻ യൂട്യൂബ് ഗോ ആണ് ഉപയോഗിക്കുന്നത്. അതിനകത്ത് എനിക്കിഷ്ടം BMS എന്ന് പറയുന്ന ചാനൽ. ഓക്കെ, ഇതാണ് BMSൻ്റെ ചാനൽ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിനകത്ത് വീഡിയോ എന്ന് വെച്ചാൽ, എനിക്ക് എല്ലാ വീഡിയോ ഒക്കെ ഇഷ്ടം തന്നെ. ഇതിനകത്ത് ബെസ്റ്റ് മോട്ടിവേഷൻ ചെയ്യും നമ്മളെ. ഞാനിപ്പം എപ്പോഴും കാണുന്ന, ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ആണ് ഇത്, ഹൗ ടു തിങ്ക് ക്രിയേറ്റീവ്ലി. ഈ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. വെറുതെ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഒറ്റയ്ക്കാണെന്ന് കരുതുക. നിങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായി. അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ അവിടെ കുറച്ച് അരിയും ഒരു മൂലയിൽ കുറച്ച് കപ്പയും കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ക്രിയേറ്റിവിറ്റി തീരെയില്ല, ചിന്തിക്കാനുള്ള കഴിവ് ഒട്ടുമില്ല എങ്കിൽ നിങ്ങൾ നേരെ പോയി ആ അരി പച്ചയ്ക്ക് എന്ന് ആ കപ്പ പുഴുങ്ങാതെ തന്നെ കഴിച്ച് കുറച്ച് വെള്ളവും കുടിച്ച് വയറിറങ്ങിക്കും. പക്ഷെ നിങ്ങൾ ക്രിയേറ്റീവ് ആണെങ്കിൽ നിങ്ങൾ ആ അരിയും കപ്പയും കാണുമ്പോൾ അരി കൊണ്ട് കഞ്ഞി വെക്കാമെന്നും കപ്പ പുഴുങ്ങി കഴിക്കാമെന്നൊക്കെ നിങ്ങളുടെ മനസ്സിൽ വരും. നിങ്ങൾ നേരെ ആ അരിയെടുത്ത് കഞ്ഞി വെച്ച് കപ്പ പുഴുങ്ങി ആ നേരത്തെ ആഹാരം ഗംഭീരമാക്കും. നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, ഈ അരി കൊണ്ട് കഞ്ഞി വെക്കാമെന്നും കപ്പ പുഴുങ്ങി കഴിക്കാമെന്നും അറിയാത്ത ആരെങ്കിലും ഉണ്ടാവുമെന്ന്. ഒരുവിധം ചിന്തിക്കാൻ കഴിവുള്ളവർക്കൊക്കെ ഈ കാര്യം അറിയാം. മടി കാണിച്ചതൊന്നും ചെയ്തില്ലെങ്കിലും നമുക്ക് അത് ഉണ്ടാക്കുന്ന ചിന്ത ആദ്യം മനസ്സിൽ വരും. അരി കണ്ടപ്പോൾ അതിൽ നിന്ന് കഞ്ഞി ഉണ്ടാക്കാൻ നമ്മൾ ആദ്യം ഇമാജിൻ ചെയ്തു. എന്നിട്ട് ആ അരിയെ നമ്മൾ കഞ്ഞിയാക്കി ആ ഇമാജിനേഷനെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവന്നു. കപ്പ കണ്ടപ്പോൾ അത് പുഴുങ്ങി കഴിക്കാൻ നമ്മൾ ആദ്യം ഇമാജിൻ ചെയ്തു, അതുണ്ടാക്കി റിയാലിറ്റിയിലേക്ക് കൊണ്ടുവന്നു. ഇതിനെയൊക്കെ തന്നെയാണ് ഫ്രണ്ട്സ് ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത്. പല പ്രശ്നങ്ങൾക്കോ ആവശ്യങ്ങൾക്കോ ഉള്ള പരിഹാരം അല്ലെങ്കിൽ ഐഡിയാസ് നമ്മുടെ ഇമാജിനേഷനിൽ നിന്നും റിയാലിറ്റി ആക്കി മാറ്റുന്നതിനെയാണ് ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത്. ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. യെസ്, എല്ലാവരും ക്രിയേറ്റീവ് ആണ്. ആകെയുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ആരൊക്കെ ഹൈലി ക്രിയേറ്റീവ് ആണ് എന്നതാണ്. ഇന്ന് നമ്മൾ കണ്ട് അത്ഭുതപ്പെടുന്ന ഏതൊരു മനുഷ്യനിർമ്മിത വസ്തു ആദ്യം ഉണ്ടായത് ഒരാളുടെ തലയ്ക്കകത്താണ്. ആ തലയ്ക്കകത്തുണ്ടായ ഐഡിയ റിയൽ ലൈഫിൽ സൃഷ്ടിച്ചപ്പോഴാണ് നമ്മുടെ ലോകം തന്നെ മാറ്റിമറിച്ച പല കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായതും. ഇങ്ങനെ ലോകത്തെ മാറ്റിമറിക്കാൻ പ്രാപ്തിയുള്ളവർ തന്നെയാണ് നമ്മളിൽ ഓരോരുത്തരും. അപ്പോ നമുക്ക് എങ്ങനെ നമ്മളൊരു ഹൈലി ക്രിയേറ്റീവ് പേഴ്സൺ ആണെന്ന് തിരിച്ചറിയാൻ പറ്റും? നമ്മൾ പറഞ്ഞു എല്ലാവരും ക്രിയേറ്റീവ് ആണ്, പക്ഷെ എന്നിരുന്നാലും ഹൈലി ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരാളും സാധാരണ ഒരു വ്യക്തിയും തമ്മിൽ വലിയൊരു വ്യത്യാസം തന്നെ ഉണ്ടാവും. അവരുടെ ചിന്ത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർ ഈ ലോകത്തെ കാണുന്നത് തന്നെ വേറെ രീതിയിലായിരിക്കും. വേറെ രീതിയിൽ എന്ന് പറയുമ്പോൾ അവർ കാണുന്ന ഓരോ വസ്തുവിലും ഓരോ പോസിബിലിറ്റീസ് കാണും. ഫണ്ണായിട്ട് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഓർഡിനറി പേഴ്സന്റെ മുമ്പിലും ഒരു ഹൈലി ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സന്റെ മുമ്പിലും ഒരു പേപ്പർ കൊണ്ട് വെച്ച് വിചാരിക്കുക. ഒരു ഓർഡിനറി പേഴ്സണ് അത് കണ്ടാൽ ആദ്യം മനസ്സിൽ വരുന്നത് ആ പേപ്പറിൽ വല്ലതും എഴുതാം അല്ലെങ്കിൽ വരയ്ക്കാം എന്നിങ്ങനെ ലിമിറ്റഡ് ആയിട്ടുള്ള നമുക്ക് എല്ലാവർക്കും അറിയുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമായിരിക്കും. ബട്ട് ഒരു ഹൈലി ക്രിയേറ്റീവ് പേഴ്സൺ ആണെങ്കിൽ ആ പേപ്പർ കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാം, ആ പേപ്പർ വേറെ ഷേപ്പിലാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും, അതിന്റെ കളർ വേറെ വല്ലതാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും, അങ്ങനെ അതിൽ നിന്ന് ഒരുപാട് പോസിബിലിറ്റീസ് അവരുടെ മൈൻഡിൽ വന്നുകൊണ്ടേയിരിക്കും. ഇതിനെ നമ്മൾ തിങ്കിങ് ഔട്ട്സൈഡ് ദ ബോക്സ് എന്ന് പറയും. അതായത് സാധാരണ രീതിയിൽ ചിന്തിക്കാതെ അതിനപ്പുറത്തേക്ക് ചിന്തിക്കുക. ഇതുകൊണ്ട് തന്നെ അവർ മിക്ക സമയത്തും എന്തിനേയും കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. നമ്മൾ വിചാരിക്കുക അവരൊന്നും പകൽ സ്വപ്നം കാണുന്നു, പക്ഷെ അവർ അവരുടെ ക്രിയേറ്റീവായുള്ള ചിന്തകളിൽ മുഴുകിയിരിക്കുകയായിരിക്കും. ദേ പ്രിഫർ എക്സ്ട്രാ ഓർഡിനറി. അവർ നോർമൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എക്സൈറ്റ് ചെയ്യിപ്പിക്കില്ല. എക്സ്ട്രാ ഓർഡിനറി കാര്യങ്ങൾ മാത്രമേ അവർ എക്സൈറ്റ് ചെയ്യിപ്പിക്കുള്ളൂ. ഓക്കെ, ഇന്ന് ഈ വീഡിയോയിൽ ഇത്ര കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഇത് ഫുള്ള് കാണണമെങ്കിൽ ഞാൻ BMS ചാനലിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ BMSൻ്റെ ഒന്ന് പോയി യൂട്യൂബ് സെർച്ച് ചെയ്താലും മതി. എന്തായാലും ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം. നിങ്ങൾ പോയി ചാനലിൽ ഇത് കണ്ടു നോക്ക്. നല്ല രസമുണ്ട്, നല്ല മോട്ടിവേഷൻ തരുന്ന ഇതാ. അപ്പം അടുത്തൊരു ഫോട്ടോഗ്രാഫി ബേസ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരാം. എന്നെ ഇതൊരു ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഫോളോ ചെയ്യും. ഇതാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ പേര് ബ്ലാക്ക്ബേർഡ് നൈറ്റ്. ഞാൻ അതിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം അടുത്തൊരു വീഡിയോ വരുന്നവരെ താങ്ക് യു.